സെമി ഹൈ സ്പീഡ് ട്രെയിൻ സർവീസ് 2024 യാഥാർത്ഥ്യമാകുന്നു. മണിക്കൂറിൽ 200 കിലോമീറ്റർ വേഗതയിൽ ഓടുന്ന ട്രെയിൻ പരമാവധി 4 മണിക്കൂറിൽ കാസർഗോഡ് എത്തും. തിരുവനന്തപുരം, കൊല്ലം, ചെങ്ങന്നൂർ, കോട്ടയം, എറണാകുളം, തൃശൂർ, തിരൂർ, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് എന്നിവിടങ്ങളിലാകും സ്റ്റേഷനുകൾ. 532 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഡബിൾ ലൈൻ പാതയിൽ അതിവേഗത്തിൽ സഞ്ചരിക്കാവുന്ന സ്റ്റാൻഡേർഡ് ഗേജുകളാണ് നിർമ്മിക്കുക. ചിലവ് പ്രതീക്ഷിക്കുന്നത് 66,079 കോടി. ട്രാക്കും റെയിൽവേ സ്റ്റേഷനുകളും നിർമ്മിക്കാനായി 1226 ഹെക്ടർ സ്ഥലം ഏറ്റെടുക്കും. തിരുവനന്തപുരം, കൊച്ചി വിമാനത്താവളങ്ങളുമായി ബന്ധപ്പെടുത്തിയാവും സർവീസ്. സൌരോർജ്ജം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ട്രെയിൻ സർവീസ് പ്രതിദിനം 74,000 പേർക്ക് പ്രയോജനപ്പെടും. പദ്ധതി കമ്മീഷൻ ചെയ്യുന്നതോടെ 11,000 പേർക്ക് ജോലി ലഭിക്കുമെന്നാണ് കരുതുന്നത്. ഒരു ട്രെയിനിൽ 15 ബോഗികൾ വരെ ഘടിപ്പിക്കാം. ഒരു ബോഗിയിൽ 75 പേർക്ക് യാത്ര ചെയ്യാനുമാകും. അറ്റകുറ്റപ്പണികൾക്കുള്ള ഡിപ്പോ കൊല്ലത്താണ് സ്ഥാപിക്കുക.